السلام عليكم. وعليكم السلام. أعوذ بالله السميع العليم من الشيطان الرجيم. رب أعوذ بك من همزات الشياطين، وأعوذ بك رب أن يحضرون. കഴിഞ്ഞ ഖുർആൻ പഠന സീരീസിൽ സൂറത്തുൽ ബഖറയിൽ 78-79 ആയത്തുകളാണ് പറഞ്ഞേരാ. അതായത് 78-79 ആയത്തുകളിൽ ജൂതന്മാരിലൊരു വിഭാഗം ഉണ്ടായിരുന്നു, അവർക്ക് കിതാബത്ത് എഴുത്ത് അറിയില്ലായിരുന്നു, നിരക്ഷരരായിരുന്നു. അവർക്ക് എന്താണ് തൗറാത്തിലുള്ളത് എന്ന് അറിയില്ലായിരുന്നു അവർ. പക്ഷെ അമാനിയ്യ വ്യാമോഹങ്ങൾ, അവരുടെ തെറ്റായ ജൽപ്പനങ്ങൾ അവർ ജൽപ്പിക്കുമായിരുന്നു, എന്നിട്ട് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് അവർ കണക്കാക്കുമായിരുന്നു. ചില ഊഹങ്ങൾ മാത്രമേ അവർക്കുള്ളായിരുന്നു. സ്വന്തമായി ഗ്രന്ഥരചന നടത്തിയിട്ട് അത് അള്ളാഹുവിൽ നിന്നാണെന്ന് അവർ പറയുമായിരുന്നു. സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയാണ് അവരിങ്ങനെ ചെയ്തിരുന്നത് എന്ന് സൂചിപ്പിക്കുന്ന, പരാമർശിക്കുന്ന ആയത്തുകളാണ് 78-79. 78-ാമത്തെ ആയത്ത് അവരിൽ മറ്റൊരു കൂട്ടർ വേദപരിജ്ഞാനമില്ലാതെ നിരക്ഷരന്മാരാകുന്നു, അടിസ്ഥാനരഹിതമായ വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തുകയും വെറും മോഹങ്ങളുടെ പിന്നാലെ നടക്കുകയുമായിരുന്നു. അവർക്ക് ചില വന്നുകൾ, വ്യാമോഹങ്ങൾ, ചില ഊഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അടുത്തായത് هذا من عند الله ليشتروا به ثمنا قليلا فويل لهم مما كتبت أيديهم وويل لهم مما يكسبون. തുച്ഛമായ കാര്യലാഭങ്ങൾക്ക് വേണ്ടി സ്വന്തം കൈകളാൽ ന്യായപ്രമാണങ്ങൾ ചമയ്ക്കുകയും എന്നിട്ട് അത് ദൈവത്തിങ്കൽ നിന്നുള്ളതാണെന്ന് ജൽപ്പിക്കുകയും ചെയ്യുന്നവർക്ക് നാശം. അവരുടെ കരങ്ങൾ എഴുതിയത് അവർക്ക് നാശനിമിത്തമാകുന്നു, അതുവഴി സമ്പാദിക്കുന്നതും അവർക്ക് നാശം തന്നെ. സ്വന്തം കൈകൾ കൊണ്ട്
فلن يخلف الله عهده أم تقولون على الله ما لا تعلمون وقالوا أبر قرن لن تمسنا النار ഞങ്ങളെ അന്നാർ നാർ നരകം തീ തൊടുകയില്ല തൊടുകയേയില്ല ഇല്ല അയ്യാമം മഅദൂദ ചില എണ്ണപ്പെട്ട ദിവസങ്ങളല്ലാതെ ചില നിശ്ചിത ദിവസങ്ങൾ ഏതാനും ദിവസങ്ങൾ അല്ലാതെ പുൽ എങ്കിൽ നബിയെ തങ്ങൾ പറയുക അത്തഖദ്ദുതും ഇൻദല്ലാഹി അഹദ അതായത് അവരോട് പറയുക അത്തഖദ്ദുതും ഇൻദല്ലാഹി അഹദ അള്ളാഹുവിങ്കിൽ നിന്ന് നിങ്ങൾ ഒരു കരാർ വാങ്ങിയിട്ടുണ്ടോ ഒരു അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ ഒരു അഹദ് വാങ്ങിയിട്ടുണ്ടോ ഫലൻ യുഖ്ലിഫ് അല്ലാഹു അഹദ ഫലൻ യുഖ്ലിഫ് അല്ലാഹു അഹദ അങ്ങനെ ഒരു കരാർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആ കരാർ ഒരിക്കലും ലംഘിക്കുകയില്ല പക്ഷേ അങ്ങനെ ഒരു കരാർ വാങ്ങിയിട്ടില്ല അം തഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ പറയുകയാണോ അം തഖൂലൂന നിങ്ങൾ പറയുകയാണോ അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ മാ ലാ തഅലമൂൻ നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യം നിങ്ങൾക്ക് അറിവില്ലാത്തത് അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾ കെട്ടിച്ചമച്ച് പറയുകയാണോ എന്നു ആ ജൂത സമൂഹം പറഞ്ഞു ലൻ തമസ്സന നാറു മസ്സ എന്ന് പറഞ്ഞാൽ തൊട്ടു മാവിയാത്തിലാണ് അപ്പൊ തൊട്ടു മസ്വൻ തുടങ്ങു അതെ പറഞ്ഞാൽ തൊടുക ലന്തമസ്സന ലൻ എന്നുള്ള ഹർഫ് വാരിയാഫീലിന് മുമ്പിൽ വന്നാൽ ഒരിക്കലും ഇല്ല എന്നാണ് അർത്ഥം വരും അല്ലേ മൻസൂബു ആവും ഒരിക്കലും പ്രവർത്തിക്കുകയില്ല ലെന്നാണെങ്കിൽ ജസ്മാവും അവസാനം അല്ലേ ലം യഫ് അൽ മാ ഫഅല എന്ന് അർത്ഥം അല്ലേ അപ്പൊ ലൻ തമസ്സനാറു ഞങ്ങളെ അന്നാർ നാറ് എന്ന് പറഞ്ഞാല് നരകം ഒരിക്കലും തൊടുകയില്ല സ്പർശിക്കുകയില്ല ഇല്ലാ അയ്യാമം മഅദൂദ ഇല്ല എന്ന് പറഞ്ഞ ഒഴികെ ലാ ഇലാഹ ഒരു ഇലാഹുമില്ല ആരാധനക്ക് അർഹനായി ഒരാളുമില്ല ഇല്ലല്ലാഹ് അല്ലാഹു അല്ലാതെ ഒഴികെ എക്സെപ്റ്റ് ഒഴികെ ഇസ്തിഷ്നാവിന്റെ അർഹ ഇല്ല അയ്യാമൻ യൗമൻ എന്ന് പറഞ്ഞ എന്താ അർത്ഥം ദിവസം അയ്യാമൻ കം അയ്യാമം ഫിൽ ഉസ്ബൂർ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ ചെറിയ ക്ലാസ്സിലൊക്കെ ആഴ്ചയിൽ എത്ര ദിവസങ്ങളുണ്ട് ചോദിക്കാറുണ്ട് സുബ്ഹാൻ അല്ലേ അപ്പൊ 7 ദിവസം ഇല്ല അയ്യാമം മഅദൂദ അദദ് എന്ന് പറഞ്ഞാല് എണ്ണം എണ്ണം വാഹിദ് അഷറന്നാല് പത്ത് ഇല്ലാ അയ്യാമം മഅദൂദ എണ്ണപ്പെട്ട ചില ദിവസങ്ങൾ ഉണ്ടാകും വിരലിൽ ഉണ്ടാവുന്ന ദിവസങ്ങൾ ഏതാനും ദിവസങ്ങൾ അല്ലാതെ ഞങ്ങളെ നരകം തൊടുകയില്ല അല്ലെങ്കിൽ തീ തൊടുകയില്ല ഞങ്ങൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയില്ല ഞങ്ങൾ നരകത്തിൽ കഴിഞ്ഞുകൂടേണ്ടി വരികയില്ല ഏതാനും ദിവസങ്ങൾ അല്ലാതെ അല്ലെങ്കിൽ അല്പം എണ്ണപ്പെട്ട ദിവസങ്ങൾ അല്ലാതെ പുൽ
നബിയെ താങ്കൾ പറയുക, അവരോട് പറയുക, ഇങ്ങനെ പറയുന്ന ആ ജൂത സമൂഹത്തോട് താങ്കൾ ചോദിക്കുക, അത്തഹദത്തും ഇൻദല്ലാഹി അഹദ, അഹദുന്റെ നാല് കരാർ, നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അള്ളാഹുവിൻകിൽ നിന്ന് ഒരു കരാർ വാങ്ങിയിട്ടുണ്ടോ? അങ്ങനെ കുറച്ച് ദിവസം നിങ്ങളെ നരകത്ത് കിട്ടിട്ട് ബാക്കി പിന്നീട് നിങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷിച്ച് സ്വർഗത്തിലാക്കുന്നുള്ള ഒരു കരാർ വാങ്ങിയിട്ടുണ്ടോ? എങ്കിൽ അവിടെ ലെന്നം ഒന്നു എങ്കിൽ ഒരിക്കലും അള്ളാഹു കരാർ ലംഘിക്കുകയില്ല. അഹദഹു അവന്റെ കരാർ, അങ്ങനെ കരാർ ഉണ്ടെങ്കിൽ അള്ളാഹു കരാർ ഒരിക്കലും ലംഘിക്കില്ല. നിങ്ങളുമായി കരാർ, നിങ്ങൾ അള്ളാഹുമായി കരാർ, പക്ഷെ അങ്ങനെ കരാറില്ല. അം തഖൂലൂൻ അലല്ലാഹി മാ ലാ തഅലമൂൻ, അഥവാ നിങ്ങൾ അള്ളാഹുവിന്റെ മേൽ നിങ്ങൾക്ക് അറിവില്ലാത്തത് പറഞ്ഞുണ്ടാക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ കരാറില്ല, അള്ളാഹുമായി നിങ്ങളെങ്ങാണ്ട് ഒരു കരാറുണ്ടാക്കും. നിങ്ങൾ നരകത്തു നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സ്വർഗത്തേക്കാക്കാൻ അത് ഇല്ല. يقول تعالى إخبارا عن اليهود فيما نقلوه ودعوه لأنفسهم من أنهم لن تمسه النار إلا أياما معدودة ثم ينجون منها فرد الله عليهم ذلك بقوله تعالى قل أتخذتم عند الله عهدا. هذا تفسير البريان تفسير ابن كثير يهودي കളുടെ ഒരു വർത്തമാനം എന്ത്, അവരെ ഏതാനും ദിവസങ്ങളല്ലാതെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയില്ല, നരകം അവരുടെ തീ അവരെ തൊടുകയില്ല ഏതാനും ദിവസങ്ങളല്ലാതെ. അത് കഴിഞ്ഞ് പിന്നീട് അവർ അതിൽ നിന്ന് രക്ഷപ്പെടും എന്നതിനെ അള്ളാഹു ഗണിക്കുകയാണ്. ഫറദ്ദല്ലാഹു അലൈഹിം ദാലിക, അക്കാര്യം അവർ പറഞ്ഞ വാക്ക് അവരുടെ വാദഗതി അള്ളാഹു ഗണിക്കുകയാണ്. ദ ഖൗലിഹി തആല, അള്ളാഹുവിന്റെ ഈ വചനങ്ങൾ വഴി. നബിയെ താങ്കൾ ചോദിക്കുക അവരോട്, എന്ത് നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് വല്ല കരാറും വാങ്ങിയിട്ടുണ്ടോ, അങ്ങനെ വല്ല കരാറും നിങ്ങളുണ്ടോ അള്ളാഹുമായിട്ട് എന്ന് ചോദിക്കുക. ഐ ബിദാലിക, അങ്ങനെ ഒരു കരാറുണ്ടോ, അതുകൊണ്ട് അതായത് ഇങ്ങനെ നരകത്തിൽ നിന്ന് നിങ്ങൾ ഏതാനും ദിവസങ്ങൾ കൊണ്ട് രക്ഷപ്പെട്ടു പോലും എന്നുള്ള ഒരു കരാർ, രക്ഷപ്പെടുത്താമെന്നുള്ള ഒരു കരാറ് ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ലാന്നർത്ഥം, നെഗറ്റീവ് സെൻസിലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്താണ് ആ അഹദ് സംഭവിക്കും? അള്ളാഹു അവന്റെ കരാർ ലംഘിക്കുകയുമില്ല. അള്ളാഹു കരാർ ലംഘിക്കുന്നതല്ല, നമസ്കാരത്തെ വാങ്ങി കഴിഞ്ഞിട്ട് അതിന്റെ ശേഷം നമ്മുടെ ദുആ അല്ലാഹുമ്മ റബ്ബ ഹാദിഹിദ് ദഅവത്താമ സ്വലാത്തുൽ ഖായിമ آتي محمد الفضيلة والدرجة الرفيعة بعثه مقام محمود الذي بعثته ورزقنا شفاعته يوم القيامة إنك استعمني لا تخلف الميعاد بعد تملك كنا أحد قرار لنجي كنا لنا الله الله وإنا ما يوري قرارا من نجل الله وكرار قرتي مشارك أغنى قرار الله ولكن هذا ما جرى من النظر نتلا ولكن نظر الله سيدة ولهذا اتي بام التي بمعنى بل അത് കാരണമാണ് ഇവിടെ ബൽ എന്ന അർത്ഥത്തിൽ അം എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. അം തഖൂലൂന അല്ലാഹി മാലാ തഅലമൂൻ, അതായത് ബൽ തഖൂലൂന അല്ലാഹി മാലാ തഅലമൂൻ, പക്ഷേ നിങ്ങൾ അല്ലാഹുവിൽ വ്യാജാരോപണം നടത്തുകയാണ്, നിങ്ങൾക്കറിയാത്ത കാര്യം അല്ലാഹുവിൽ അല്ലാഹുവിനെ പറ്റി പറയുകയാണ്. അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും എന്നത് നിങ്ങൾക്കറിയാത്ത കാര്യം നിങ്ങൾ അള്ളാഹുവിൽ പറയുകയാണ്. ബൽ തഖൂലൂന അല്ലാഹി മാ ലാ തഅലമൂന മിനൽ കദീബി വൽ ഇഫ്തിറാഇ അലൈഹി, നിങ്ങൾ കള്ളം പറയാം, നിങ്ങൾ കെട്ടിച്ചമച്ച് പറയുകയാണ്. ഇവ ഒരു റിപ്പോർട്ട് ഇബ്ന അബ്ബാസ് എന്നിവരെ തൊട്ട്. ഖാല മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് അൻ സൈഫ് ബിൻ സുലൈമാൻ അൻ മുജാഹിദ് അൻ ഇബ്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇന്നൽ യഹൂദ കാനു യഖൂലൂൻ ഇന്ന ഹാദിഹി ദുനിയ سبعة آلاف سنة وإنما نعذب بكل ألف سنة يوما في النار وإنما هي سبعة أيام معدودة فأنزل الله تعالى وقالوا لن تمسنا النار إلا أياما معدودة إلى قوله خالدون.
ധനം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉള്ള ഒരു റിപ്പോർട്ട്, ഇന്നൽ യഹൂദ കാനൂ യഖുലൂ, യഹൂദികൾ പറയുമായിരുന്നു എന്ത്, ഇന്ന ഹാദിഹി ദുനിയാ സബഅതു ആലാഫി സന, ഈ ദുനിയാവ് ആകെ എത്ര, ഏഴ് സബഅത് എന്ന് പറഞ്ഞാൽ അൽഫ് ആയിരം, ആലാഫ് ആയിരങ്ങൾ, അല്ലേ. അൽഫ് എന്ന് പറഞ്ഞാൽ ആയിരത്തൊന്ന് രാവുകൾ, അറേബ്യൻ നൈറ്റ്സ്, ആയിരത്തൊന്ന് രാവുകൾ എന്ന കഥ. അൽഫ് ലൈല വൻ ലൈല, അൽഫ് ലൈല എന്ന് പറഞ്ഞാൽ ആയിരം രാവ്, വൻ ലൈല ഒരു രാത്രി, അപ്പൊ ആയിരത്തൊന്ന്, ആയിരം ഒന്നുകൂടി കൂടിയ ആയിരത്തൊന്ന്, അല്ലേ. അപ്പൊ അൽഫ് എന്ന് പറഞ്ഞാൽ എന്താണ്, സബഅതു ആലാഫിസന, ഏഴ് ആയിരം, ഏഴായിരം വർഷമാണ് ഈ ലോകമുള്ളത്. ആരുടെ വാദമാണ്, യഹൂദിയെ പറഞ്ഞോ, ഏ നമുക്ക് അങ്ങനെ വാദം ശരി. ഇപ്പൊ ഞങ്ങൾ നരകത്തിൽ ഓരോ ആയിരം വർഷത്തിനും ഒരു ദിവസം എന്ന കണക്കിന് ശിക്ഷിക്കപ്പെടും. ഇതൊരു റിപ്പോർട്ടാണ് കേട്ടോ, വേറെ അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ എത്ര ദിവസം വരും, ഒരായിരം വർഷത്തിന് ഒരു ദിവസം, അല്ലേ. ഏഴായിരം വർഷത്തിന് അപ്പൊ എത്ര ദിവസം, ഏഴ് ദിവസമേ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുകയുള്ളൂ എന്നതാണ്. ശരി, അപ്പൊ അല്ലാഹു തആല ഇറക്കി ഈ വചനം എന്ത്, അവർ പറഞ്ഞു, ഞങ്ങൾ നിശ്ചിതമായ എണ്ണപ്പെട്ട ചില ദിവസങ്ങൾ മാത്രമേ നരകം ഞങ്ങൾ സ്പർശിക്കുകയുള്ളൂ, തീ ഞങ്ങൾ സ്പർശിക്കുകയുള്ളൂ, അത്ര അങ്ങനെ അല്ലാതെ ഞങ്ങൾ സ്പർശിക്കുകയില്ല. ഇലാ കൗലിഹി ഖാലിദൂൻ, ഇതിനു ശേഷമുള്ള രണ്ടായിരത്തോട് കൂടി പിന്നെ പറയാം ഖാലിദൂൻ വരെ, അതായത് ആരാണ് ഇതിന്റെ സ്വന്തത്തിൽ പ്രവേശിക്കുക, ആരാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോവാ, തുടർന്ന് പറയുന്നുണ്ട്. അതടുത്ത ക്ലാസ് മനസ്സിലായി. ഖാലിദൂൻ വരെയുള്ള ഈ വചനങ്ങൾ ഇറങ്ങിയത് പശ്ചാത്തലത്തിലാണ്. ഇനി വേറൊരു റിപ്പോർട്ടുണ്ട്, അനി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് എന്നിവരെ തൊട്ട് തന്നെ മറ്റൊരു റിപ്പോർട്ട്. ഖാലൂ ലൻ തമസ്സന നാറു ഇല്ല അയ്യാം മഅ്ദൂദ അൽ യഹൂദു ഖാലൂ, യഹൂദികൾ പറഞ്ഞു, ലൻ തമസ്സന നാറു, ലൻ തമസ്സന നാറു, ഞങ്ങളെ നരകം തൊടുകയില്ല, ഇല്ല അർബഈന ലൈല, ഏഴ് അർബഉ എന്ന് പറഞ്ഞാൽ എത്ര, അർബഉ എന്ന് നാപ്പത്, അർബഉ എന്ന് നാല്, അർബഉന നാപ്പത്, ഹംസൂന ശരിയാണ്, ഓർക്കാൻ പറയൂൻ ഇടയിൽ പറയുമ്പോ പറ്റില്ല, ഇങ്ങനെ ക്രമത്തിൽ അങ്ങനെ പറയുവാണെങ്കിൽ പറ്റും. സമാനിയത്തെ ആ എൺപത്, സിത്തൂന അൽഫ് ആയിരം. അപ്പൊ ഞങ്ങൾ ഈ നാൽപ്പത് രാത്രികൾ, നാൽപ്പത് ദിവസങ്ങൾ, നാൽപ്പത് രാത്രികൾ മാത്രമേ ഞങ്ങൾ നരകത്തിൽ ഞങ്ങളെ നരകം സ്പർശിക്കുകയുള്ളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രക്ഷപ്പെടും, ഞങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തും എന്നുള്ള അവരുടെ വാദം. സാദു ഐറുഹു, വേറെ ചിലർ ഇതിൽ കൂടുതലായിട്ട് പറഞ്ഞത്, വഹിയ മുദ്ദത്തു ഇബാദത്തിഹിമുൽ അജിൽ, അജിൽ എന്ന് പറഞ്ഞാൽ ആ പറയും പശുക്കുട്ടി, പശുക്കുട്ടി, ഒരു പശുക്കുട്ടിന്റെ രൂപം ഉണ്ടാക്കിയിട്ട് അവർ പിന്നെ പശു പൂജ നടത്തിയില്ലേ, മുസാ അലി ഇസ്ലാം അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയ സമയത്ത് ഹാറൂൻ നബി അലി ഇസ്ലാം അവിടെ ഉണ്ടായിരുന്നു അല്ലേ, ആ സമയത്ത് അവർ ഒരു പശുപൂജ നടത്തി, ഒരു സംഭവം ഉണ്ടായില്ലേ, സാമിരിയുടെ പ്രേരണയാൽ, സാമിരി എന്നയാളുടെ പ്രേരണയാൽ അവരങ്ങനെ ചെയ്തു. അപ്പൊ ആ പീരിയഡ്, ആ കാലഘട്ടം ആണ് ഈ പറയുന്നത് എന്നാണ് ഒരു അഭിപ്രായം. അപ്പൊ മുദ്ദത്ത് എന്ന് പറഞ്ഞ കാലഘട്ടം, ആ കാലഘട്ടം, ആ പശുപൂജ നടത്തിയ കാലഘട്ടം ഉണ്ടല്ലോ, അത്രയും ദിവസങ്ങൾ മാത്രമേ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുകയുള്ളൂ. അങ്ങനെ അള്ളാഹുവിനെ അല്ലാതെ ഞങ്ങൾ പശുപൂജ നടത്തിയില്ല, ശിർക്ക് ചെയ്തു, ആ കാലഘട്ടത്തിൽ അത്രയും ദിവസങ്ങൾ മാത്രമേ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുകയുള്ളൂ എന്നുള്ള എന്ന് അവർ പറയുമായിരുന്നു എന്നുള്ളതാണ്. വഹ്കാഹു അൽ ഖുർത്തുബി അൻ ഇബ്നു അബ്ബാസ് വഖതാദ, ഖതാദ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞതായിട്ട് ഖുർത്തുബി ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട്. വേറെയും തഫ്സീറിൽ ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ ഉണ്ട്. ഇനി ഒരു ഹദീസ്, ഇത് സംബന്ധിച്ചുള്ള ഒരു ഹദീസ്, ഇതിൻ്റെ തഫ്സീറിൽ തന്നെ പറയുന്നൊരു ഹദീസ്, വഖാല അൽ ഹാഫിദ് തഫ്സീർ ഇബ്നു കസീർ, وقال الحافظ ابو بكر بن مردوي رحمه الله حدثنا عبد الرحمن بن جعفر حدثنا محمد بن
محمد بن الصخر، حدثنا أبو عبد الرحمن المقري، حدثنا ليس بن سعد، حدثني سعيد بن أبي سعيد عن أبي هريرة رضي الله عنه، أبو هريرة رضي الله عنه، ഒരു നറേഷൻ ഒരു റിപ്പോർട്ട് തന്നെ. قال لما فتحت خيبر وهديت لرسول الله صلى الله عليه وسلم شاتا وهديت لرسول الله صلى الله عليه وسلم شاتا فيها سم فقال رسول الله صلى الله عليه وسلم اجمعوا لي من كان من اليهود ها هنا فقال لهم رسول الله صلى الله عليه وسلم من ابوكم قالوا فلان قال كذبتم بل ابوكم فلان ഒരു സംഭവം എന്താണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള റിപ്പോർട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഖാല ലമ്മ ഫുതിഹത് ഖൈബർ ഖൈബർ വിജയം സംഭവിച്ചു ഖൈബർ കീഴടക്കപ്പെട്ടു ഖൈബർ വിജയം ഖൈബർ യുദ്ധത്തിന്റെ അവസാനത്തിൽ ഉഹുദിയത്ത് ഹദിയ എന്ന് പറഞ്ഞാൽ സംഭാവന ഉഹുദിയത്ത് ഹദിയ നൽകപ്പെട്ടു ആർക്ക് لرسول الله صلى الله عليه وسلم رسول صلى الله عليه وسلم كي برسمان نلقبتو شاط فيها سم آدنا قرشون نمت آدنا قرشون نمت بشن جرتت بشن دن اللي آره كاده آدنا قرشون نمت بشن جرت آدنا الله رسول ني جفت نبيا جان سمان من نبيا جان يهودي قل كنت قلت سيلا فقال رسول الله صلى الله عليه وسلم رسول صلى الله عليه وسلم رسول صلى الله عليه وسلم على أشرف الخلق محمد المصطفى صلى الله عليه وسلم رسول صلى الله عليه وسلم قد سمعت يوم آري ورتو الله سبحانه وتعالى آري شورتو لأن أنا رسول آري لا رسول صلى الله عليه وسلم كي معجزة رسولنا معجزة الله رسولنا آري شل غيرنا رسول صلى الله عليه وسلم يدل بشرنا تل بشر من دمنا مثلك رسول صلى الله عليه وسلم يدو رسول صلى الله عليه وسلم رجيو اجمعوا لي من كان من اليهود ها هنا ഇവിടെയുള്ള യഹൂദികളെ എല്ലാവരെയും എൻ്റെ അടുത്തേക്ക് ജമാഉ നിങ്ങൾ എന്നിട്ട് ഒരുമിച്ച് കൂട്ടും എന്നിട്ട് കൊണ്ടുവരും എല്ലാവരെയും ഒരു കൂട്ടി കൊണ്ടുവരും ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് യഹൂദികൾ കൊണ്ടുവരപ്പെട്ടു യഹൂദികളാണ് കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കണം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു ഈ യഹൂദികളോട് ചോദിച്ചു മൻ അബൂക്കും നിങ്ങളുടെ പിതാവാല ഓരോരുത്തരോടും ഏഹ് നിങ്ങളുടെ വാപ്പാല അച്ഛനാല പിതാവാല ഖാലു ഫുലാൻ ഇന്നാലിന്ന ആളാണ് സോ ആൻഡ് സോ പേഴ്സൺ ഇന്നാലിന്ന ആളാണെന്നുള്ളത് അവർ പറഞ്ഞു ഖാല കദബ്തും ബൽ അബൂക്കും ഫുലാൻ അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് കദബ്തും കദബ കളവ് ആ കളവ് കദിബ് കദബ എന്ന് പറയുമ്പോൾ എന്താണ് കളവ് പറഞ്ഞു മാതിയ ഫീല ബൽ അബൂക്കും ഫുലാൻ പക്ഷെ നിങ്ങളുടെ നിങ്ങളുടെ വാപ്പ നിങ്ങളുടെ പിതാവ് ഇന്നാലിന്ന നിങ്ങൾ പറഞ്ഞത് ശരിയല്ല അപ്പൊ എന്താണ് അവര് ആളെ മാറ്റി പറയണം വാപ്പായുടെ പിതാവിന്റെ പേര് മാറ്റി പറയണം അവരെ ഐഡന്റിറ്റി വ്യക്തമാക്കാതിരിക്കാൻ അർത്ഥം അവരുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ അവര് ഇന്ന ആൾക്കാരാണെന്നുള്ള വ്യക്തമാക്കാത്ത രൂപത്തിൽ അവര് പിതാവിന്റെ പേര് മാറ്റി പറഞ്ഞു ഫഖാലു അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ യഥാർത്ഥ പിതാക്കളുടെയൊക്കെ പേര് പറഞ്ഞപ്പോ അവര് പറഞ്ഞു എന്ത് ഈ സംഘം ആളുകളിൽപ്പെട്ടവർ പറഞ്ഞു സദക്താപരിർത്ഥ താങ്കൾ പറഞ്ഞ സത്യമാണ് സത്യം സമ്മതിക്കാൻ നിർവാഹമുള്ളൂ ഒരു സത്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് സത്യമാണ് ثم قال لهم ان النبي صلى الله عليه وسلم അവരോട് ചോദിച്ചു ഹൽ അന്തും സാദിഖിയ അൻ ഷൈഇൻ ഇൻ സഅൽതുക്കും അൻഹു സഅല എന്ന് പറഞ്ഞാൽ ചോദിച്ചു സുആൽ ചോദ്യം സവാൽ അല്ലേ ഹിന്ദിയിലും ഉറുദുലൊക്കെ സവാൽ സവാൽ ജവാബ് ജവാബ് എന്താ ആൻസർ ഉത്തരം അപ്പോ ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സിദ്ദിഖ് പറയാം സ്വാദിക്കിയ സ്വാദിക്കുന്നാണ് സത്യം പറയുന്ന ആൾ സ്വാദിക്കിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് സത്യം പറയുമെന്ന് കേട്ടോ ഹൽ അന്തും അന്തും നിങ്ങൾ ഹൽ അന്തും സ്വാദിക്കിയ അൻ ഷൈഇൻ ഇൻ സഅൽതുക്കും അൻഹു ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയോ സത്യം പറയുന്ന കാര്യത്തിൽ സംശയമല്ലേ ജീവന്മാര് പലപ്പോഴും സത്യം പറയും ഖാലു അപ്പൊ അവർ പറഞ്ഞു ഞാൻ യാ അബുൽ ഖാസിം അബുൽ ഖാസിമേ അതെ ആര് റസൂലുള്ളാഹ് എന്ന് പറയാ അള്ളാഹ് റസൂലാണ് സമയത്തുള്ളത് കാരണം എന്താ ഇസ്രായേൽ വിഭാഗത്തിൽ നിന്നല്ലോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത് ഇസ്മായിലിയരായ അറബികളിൽ നിന്നല്ല വന്നത് അപ്പൊ അവർക്കൊരു അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് റസൂലാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ അംഗീകരിക്കാൻ പരസ്യമായി അംഗീകരിക്കാൻ അവർക്കൊരു വൈമുഖ്യമായിരുന്നു
അപ്പൊ അവര് നബിയെ വിളിക്കാറ് അബുൽ ഖാസിം എന്നാണ്, ഖാസിമിന്റെ പിതാവ്. നബിന്റെ മകനാണ് ആര്? ഖാസിം. നബിന്റെ മക്കളിൽ ഒരു ആളാണ് ഖാസിം, അബുൽ ഖാസിം. അപ്പോ ഇനിയിപ്പൊ ഞങ്ങൾ കളവ് പറയുകയാണെങ്കിൽ തന്നെ എന്താ കാരണം? എന്തായിരിക്കും? ഞങ്ങളുടെ പിതാവിന്റെ കാര്യത്തിൽ അറിഞ്ഞതുപോലെ താങ്കൾക്കറിയാലോ സത്യം, താങ്കൾ പറയും, അതുകൊണ്ട് ഞങ്ങൾ കളവ് പറയുന്നില്ല. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ചോദിച്ചു, മൻ അഹ്ലുൻ നാർ, ആരാണ് നരകത്തിൽ പ്രവേശിക്കുക? നരകത്തിന്റെ അഹ്ലുകാരാണ്, നരകത്തിന്റെ അഹ്ലുകാർ ആരാണ്? ഞങ്ങൾ അവിടെ പെട്ടെന്ന് ഇങ്ങട് വെച്ചിരിക്കും. എന്താ കുറച്ച് കാലം പിന്നെ നിങ്ങൾ പകരമാക്കപ്പെടും, ഞങ്ങൾക്ക് പകരം, റീപ്ലേസ് ചെയ്യും. നിങ്ങൾ ഞങ്ങൾക്ക് പകരം നിങ്ങളെ വർഷം നീയും. അള്ളാഹു നിങ്ങളെ നരകത്തിലിട്ട് ഞങ്ങളെ രക്ഷപ്പെടും. ഞങ്ങൾ കുറച്ച് കാലം നരകത്തിൽ, പിന്നെ നിങ്ങൾ ഞങ്ങൾക്ക് പകരമാക്കപ്പെടും എന്ന് പറഞ്ഞാല് പിന്നെ നിങ്ങൾ ശാശ്വതമായി എന്ന്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നില്ല, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാതെ നബി പറഞ്ഞ അടുത്ത വാചകങ്ങൾ കേൾക്കണം. നരകത്തിൽ നമ്മൾ പോല സ്വർഗത്തിലാണ്, അത് ആവണമെങ്കിൽ എന്ത് ചെയ്യണം? നബിന്റെ പേര് കേൾക്കുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ഒരിക്കലും മടിക്കരുത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഹ്സഊ വല്ലാഹി ലാ നഖ്ലഫുക്കും ഫീഹാ. എന്താണ്? ഞങ്ങൾ നിങ്ങളെ പകരമാക്കുക, ഞങ്ങൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്നർത്ഥം ഒരിക്കലും. ഇഹ്സഊ, നിങ്ങൾ നിന്ന് തരാവട്ടെ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ശാപിച്ചു. ثم قال لهم رسول الله صلى الله عليه وسلم صلى الله عليه وسلم رسول الله صلى الله عليه وسلم ഉറക്കെ പറഞ്ഞു. എന്നിട്ട് അവരോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൽ അൻതും സ്വാദിഖിയാൻ ശൈഇൻ ഇൻ സഅൽതുക്കും അൻഹു. വീണ്ടും ഒരു ചോദ്യം, എന്ത്? ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സത്യം പറയുമോ എന്ന് ചോദിച്ചു. ഫഖാലു, അപ്പോൾ പറഞ്ഞു, അർദന ഇൻ കുന്ത കാദിബൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഞാൻ, അവർ പറഞ്ഞു, ഞാൻ യാ അബുൽ ഖാസിം. അതെ അബുൽ ഖാസിം. അബുൽ ഖാസിം എന്ന് പറഞ്ഞാൽ ആരാണ്? ആരുടെ ഉദ്ദേശമായിരുന്നു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാല, അപ്പോ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹൽ ജഅലതും ഫീ ഹാദിഹി ശാത്തി സുമ്മ, നിങ്ങൾ ഈ ഷാത്തിൽ, ഷാത്ത് എന്ന് പറഞ്ഞാൽ ആട്, ആടിൽ ഈ ആട്ടിറച്ചിയിൽ നിങ്ങൾ സുമ്മ ചേർത്തിരുന്നു, സുമ്മ വിഷം ചേർത്തിരുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് മന്നു സെൽവ ഒക്കെ പഠിച്ച കൂട്ടത്തിൽ അതിന്റെ തഫ്സീറിലൊക്കെ പറഞ്ഞപ്പം എന്താണ് അൽ കംഅത്ത് ഒക്കെ പറഞ്ഞിട്ട് മരുന്നാണെന്നൊക്കെ പറഞ്ഞു, അല്ലേ? സുമ്മ വിഷത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. അപ്പൊ ഈ ആടി ആട്ടിറച്ചിയിൽ നിങ്ങൾ വിഷം ചേർത്തിട്ടുണ്ടോ? നിങ്ങൾ വിഷം ചേർത്തിട്ടുണ്ടോ എന്ന് റസൂൽ അവരോട് നേർക്കു നേരം അങ്ങ് ചോദിച്ചു. തക്കാലു, അപ്പൊ അവർ പറഞ്ഞു, ഞാൻ, അതെ അതെ, ഞങ്ങൾ വിഷം ചേർത്തിരുന്നു, നബിയെ കൊല്ലാൻ വേണ്ടി വിഷം ചേർത്തതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമാ ഹമലക്കും അലാ ദാലിക്, എന്തിനാ നിങ്ങൾ ഇത് ചെയ്തത്? എന്താ നിങ്ങൾ അതിനെ പ്രേരിതരാക്കിയത് എന്ന് ചോദിച്ചു. ഫഖാലു, അപ്പൊ അവർ പറഞ്ഞു, അറബിന ഞങ്ങൾ ഉദ്ദേശിച്ചു, ഇൻകുന്ത കാദിബൻ അന്നസ്തരി ഹമിങ്ക നിങ്ങൾ, താങ്കൾ കള്ളനാണെങ്കിൽ, കള പറയുന്ന ആളാണെങ്കിൽ ഞങ്ങൾക്ക് നീ ഞങ്ങൾ ഒഴിവായി കിട്ടും എന്ന് പറഞ്ഞാ ഇതോടെ നിന്റെ ശല്യം അവസാനിക്കും. എന്നാ വിഷം തന്നിട്ട് നബി വരിക്കുമല്ലോ എന്നുണ്ട്. നീ നബിയാണെങ്കിൽ എന്താ പിന്നെ അത് വിഷമിപ്പിക്കുകയില്ല, ഈ വിഷം നിനക്ക് ഏൽക്കുകയും ഇല്ല. മനസ്സിലായില്ലേ? അള്ളാഹു നിന്നെ രക്ഷിക്കും. മനസ്സിലായില്ലേ? അപ്പോ അതാ അവര് പറഞ്ഞു, അള്ളാഹു നബിയെ രക്ഷിച്ചു. വറവാഹു അൽ ഇമാം അഹ്മദ് വൽ ബുഖാരി വൻ നസാഇ മിൻ ഹദീസ് ലൈസ് ബിൻ സഅദ് മിൻ ഹദീസ്. അപ്പോ ഈ ഹദീസ് ഇമാം അഹ്മദ് ബുഖാരി നസായി ഒക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത പിന്നീട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.